Hello everyone and welcome back to the new section of the chapter Time and Distance, that is Problems on Trains. അപ്പോൾ നമ്മൾ ഇന്ന് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു സബ് സെക്ഷൻ, അതായത് രണ്ടാമത്തെ സബ് സെക്ഷനാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സബ് സെക്ഷൻ്റെ പേര് എന്ന് പറയുന്നത് പ്രോബ്ലംസ് ഓൺ ട്രെയിൻസ് എന്നാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ ചെയ്തിരുന്നു. ആ ഫസ്റ്റ് സെക്ഷൻ്റെ പേര് എന്ന് പറയുന്നത് ബോട്ട്സ് ആൻഡ് സ്ട്രീംസ് എന്നായിരുന്നു. അപ്പോൾ ആ ബോട്ട്സ് ആൻഡ് സ്ട്രീംസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇന്ന് സെക്കൻഡ് പാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആ ടോപ്പിക്കിൻ്റെ പേര് അഗെയിൻ പ്രോബ്ലംസ് ഓൺ ട്രെയിൻസ്. പ്രോബ്ലംസ് ഓൺ ട്രെയിൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്ന ബേസിക് തിയറി കൺസെപ്റ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് പോയിന്റ് നോക്കാം. ടൈം ടേക്കൺ ബൈ എ ട്രെയിൻ ഓഫ് ലെങ്ത് L1 moving at a speed S to cross a pointed object. പോയിന്റഡ് ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ വിഡ്ത്ത് 0 ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒബ്ജക്ട്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പോയിന്റഡ് ഒബ്ജക്ട്സ് എന്ന് വിളിക്കുന്നത്. സോ പോയിന്റഡ് ഒബ്ജക്റ്റ് ആണ് ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നതെങ്കിൽ അതിനെ നമുക്ക് ഇക്വേഷൻ വൈസ് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇക്വേഷൻ ഇവിടെ എഴുതി കാണാൻ പറ്റും. T is equal to L/S. T is equal to L/S എന്നാണ് റെപ്രസെൻറ്റ് ചെയ്യുക. ഇതിൽ T equal to L/S എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ള ഒരു ഇക്വേഷനാണ്. എന്താ? T is equal to, that is time is equal to distance by speed എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇൻസ്റ്റെഡ് ഓഫ് ഡിസ്റ്റൻസ് വി ആർ യൂസിങ് എ ടേം ലെങ്ത്. ഓക്കെ, ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ടേമിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ലെങ്ത്. സോ ഇൻസ്റ്റെഡ് ഓഫ് T equal to D/S വി ആർ യൂസിങ് ഇറ്റ് ആസ് T is equal to L/S. സോ ഫസ്റ്റ് പോയിന്റ് മനസ്സിലാക്കുക. ടൈം ടേക്കൺ ബൈ എ ട്രെയിൻ ഓഫ് ലെങ്ത് L1 മൂവിങ് അറ്റ് എ സ്പീഡ് ഓഫ് S ടു ക്രോസ് എ പോയിന്റഡ് ഒബ്ജക്റ്റ്. ഇവിടെ ട്രെയിൻ മാത്രമാണ് മൂവിങ് ആയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഒരു സ്പീഡ് വാല്യൂ ഉണ്ടാവുള്ളൂ. സോ വി ക്യാൻ കാൽക്കുലേറ്റ് ദ ടൈം ബൈ T is equal to L/S. ഇതിൽ L എന്ന് പറയുന്നത് ലെങ്ത് ഓഫ് ട്രെയിൻ ആണ്. ഈ പോയിന്റഡ് ഒബ്ജക്റ്റിന് ലെങ്ത് ഇല്ലാത്ത കാരണം വി ക്യാൻ കൺസിഡർ ഇറ്റ് ആസ് 0 ആൻഡ് ദ ടൈം ടേക്കൺ വിൽ ബി ഗിവൺ ബൈ T is equal to L/S. സോ ഫസ്റ്റ് പോയിന്റ് കഴിഞ്ഞു. നെക്സ്റ്റ് സെക്കൻഡ് പോയിന്റ് നോക്കാം. Time taken by a train of length L1 moving at a speed of S to cross a platform. ഇവിടെ 3 കണ്ടീഷൻസ് നമുക്ക് എടുക്കാം. ഐദർ ഇറ്റ് ക്യാൻ ബി എ പ്ലാറ്റ്ഫോം, ഓർ ഇറ്റ് ക്യാൻ ബി എ ടണൽ, ഓർ ഇറ്റ് ക്യാൻ ബി എ ബ്രിഡ്ജ്. ഈ 3 കേസിലും അതിനൊരു ലെങ്ത് ഉണ്ടായിരിക്കും. ഓക്കെ, സോ ഇതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി ട്രെയിനിന് എത്ര ടൈം എടുക്കും? ഓക്കെ, അതാണ് സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ടൈം ടേക്കൺ ബൈ എ ട്രെയിൻ ഓഫ് ലെങ്ത് L1. അപ്പോൾ ട്രെയിനിൻ്റെ ലെങ്ത്ത് നമുക്ക് L1 എടുക്കാം. ഈ പറഞ്ഞ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ടണൽ അല്ലെങ്കിൽ ബ്രിഡ്ജ് എന്ന് പറയുന്നതിൻ്റെ ലെങ്ത്ത് നമുക്ക് L2 എന്നെടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്ലാറ്റ്ഫോമിനെയോ ടണലിനെയോ ബ്രിഡ്ജിനെയോ ക്രോസ് ചെയ്യാൻ വേണ്ടി ട്രെയിനിന് എടുക്കുന്ന ടൈം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? സോ ഹൗ ടു കാൽക്കുലേറ്റ് ഇറ്റ്? T is equal to L1 plus L2 divided by S. സോ L1 plus L2 divided by S. സോ S എന്ന് പറയുന്നത് സ്പീഡ് ഓഫ് ട്രെയിൻ തന്നെയാണ്. ഇതിൽ പ്ലാറ്റ്ഫോമിനോ ടണലിനോ ഒന്നും സ്പീഡ് നമുക്ക് ഉണ്ടാവില്ല, അതുകൊണ്ട് ലെറ്റ് ഇറ്റ് ബി 0. സോ T is equal to L1 plus L2 divided by S. ഇതാണ് സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോബ്ലംസ് ഓൺ ട്രെയിൻസിലെ സെക്കൻഡ് ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? T is equal to L1 plus L2 by S. ഓക്കെ, സോ നമുക്ക് തേർഡ് പോയിന്റ് നോക്കാം. ടൈം ടേക്കൺ ബൈ എ ട്രെയിൻ of length L1 moving at a speed of S1 km/h to cross another train of length L2 മൂവിങ് അറ്റ് എ സ്പീഡ് ഓഫ് S2 km/h. ഇവിടെ എന്താണ് സെക്കൻഡ് പോയിന്റും തേർഡ് പോയിന്റും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. സെക്കൻഡ് പോയിന്റിൽ നമ്മൾ പറഞ്ഞപ്പോൾ ട്രെയിൻ എന്ന് പറയുന്നത് ഒരു മൂവിങ് ആണ്, പക്ഷേ പ്ലാറ്റ്ഫോം ടണൽ ബ്രിഡ്ജ് എന്നൊന്നും പറയുന്നത് എന്തല്ല? മൂവിങ് അല്ല. അതുകൊണ്ട് തന്നെ അതിന് സ്പീഡ് എന്ന് പറയുന്ന ഒരു പോയിന്റ് നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് തേർഡ് പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ 2 ട്രെയിൻസ് ആണ് വരുന്നത്. സോ 2 ട്രെയിൻസിനും എന്തുണ്ട്? ലെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡുണ്ട്. ഓക്കെ, സോ 2 ലെങ്ത്തിന് നമുക്ക് L1 L2 എന്ന് കൺസിഡർ ചെയ്യാം. ആൻഡ് ദ 2 സ്പീഡ്സ് ക്യാൻ ബി കൺസിഡേർഡ് ആസ് S1 ആൻഡ് S2 അങ്ങനെ കൺസിഡർ ചെയ്യാം. ഓക്കെ, സോ ഇവിടെ എന്താ ഇക്വേഷൻ കൊടുത്തിട്ടുള്ളത്? T is equal to L1 plus L2 divided by S1 plus or minus S2. ഇവിടെ 2 കൺസെപ്റ്റാണ് വരുന്നത്, പ്ലസും വരുന്നുണ്ട് മൈനസും വരുന്നുണ്ട്. സോ അതെങ്ങനെയാണ് പ്ലസും മൈനസും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ് സ്പീഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പാർട്ട് 1 പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോട്ട് ആൻഡ് സ്ട്രീംസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ പോയിട്ടൊന്ന് കാണാം. നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. സോ റിലേറ്റീവ് സ്പീഡിൽ 2 മോഷൻ, അതായത് 2 ബോഡീസ് ഒരേ ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ വി ക്യാൻ ടേക്ക് ഇറ്റ് ആസ് ഇൻ മൈനസ് ഫോം. And if it is moving in opposite direction, we can take it in plus format. Okay, so
രണ്ട് സ്പീഡാണ് S1 S2. So how to take the relative speed equation? If the object is moving in same direction, we can calculate the speed as S1 minus S2, and if the two objects are moving in the opposite direction, we can consider it as S1 plus S2. അപ്പോൾ ക്വസ്റ്റ്യനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം, പ്ലസ് ആണോ മൈനസ് ആണോ എന്നുള്ളത്. ഇത്രയും വരെ ക്ലിയർ ആണോ എല്ലാവർക്കും? അപ്പോൾ 3 ഇക്വേഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ഫസ്റ്റ് വൺ ഈസ് T is equal to L by S, സെക്കൻഡ് ഇക്വേഷൻ ഈസ് T is equal to L1 plus L2 by S, ആൻഡ് തേർഡ് ഇക്വേഷൻ ഈസ് L1 plus L2 divided by S1 plus or minus S2, where plus is for opposite direction and minus is for same direction. ഓക്കെ, സോ ഈ പറഞ്ഞ ഇക്വേഷൻസ് ഒക്കെ ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് എ 320 meter long train crosses a pole in 50 seconds. What is the speed of the train? സോ ഇവിടെ എന്തൊക്കെയാണ് ഗിവൺ ടേംസ് നോക്കാം. എ 320 meter long train. സോ ഗിവൺ L is equal to 320 meter. So L is equal to 320 meter. Next one is time. Time is 50 seconds. So T is equal to 50 seconds. So what is the speed of the train? So what we told, S is equal to L by T. So L by T is equal to 320 divided by 50. So 320 divided by 50, the zeros will get cancelled and you will get the answer as 6.4. What will be the unit of this answer? The unit will be meter per second. ഈ ക്വസ്റ്റിൻ്റെ ആൻസറിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. പക്ഷേ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എപ്പോഴും ഓപ്ഷൻസ് ചെക്ക് ചെയ്യുക, ഓപ്ഷൻസിൽ യൂണിറ്റ് ഏതാണോ ആ യൂണിറ്റിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടിയിട്ടുള്ളത് 6.4 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ്. ഓക്കെ, സോ വി ക്യാൻ ഗോ ടു സെക്കൻഡ് ക്വസ്റ്റ്യൻ. How long will a 450 meter long train take to cross a girl walking with a speed of 5 km per hour in the direction of the moving train? Again, the speed of the train is given as 65 km per hour. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്, ഹൗ ലോങ് എന്നാണ് ചോദിച്ചത്. ഹൗ ലോങ് മീൻസ് വി ഹാവ് ടു കാൽക്കുലേറ്റ് ദ ടൈം ടേക്കൺ. ഓക്കെ, ടൈം ടേക്കൺ. സോ വാട്ട് ഓൾ തിങ്സ് ആർ ഗിവൺ? L equal to 450 meter and the speed of 5 km per hour in the direction of the moving train എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അതുകൊണ്ട് we can take S1 value as 5 km per hour and the speed of the train is given as 65 km per hour. So take it as S2. This S2 is equal to 65 km per hour. ഓക്കെ, നിങ്ങൾക്കറിയാം ഇതിൽ ട്രെയിൻ മൂവിങ് ആണ്, അതുപോലെ തന്നെ ഗേളും മൂവിങ് ആണ്. പക്ഷെ ഗേളിന് നമുക്ക് എന്തുണ്ടായിരിക്കില്ല, ലെങ്ത് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇതിൽ L എന്ന് പറയുന്ന വാല്യൂ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. L1 L2 എന്ന് പറയുന്ന 2 പോയിന്റ്സ് ഉണ്ടായിരിക്കില്ല. ഓക്കെ, L ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, പക്ഷേ S1 ആൻഡ് S2 ഇത് 2 വാല്യൂസ് ഉണ്ടായിരിക്കും. സോ ഹൗ ടു കാൽക്കുലേറ്റ് ദ T വാല്യൂ? T ഈസ് ഈക്വൽ ടു L by S2 minus S1. Okay, so this is equal to 450 by 65 minus 5. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. 450 എന്ന് പറയുന്ന വാല്യൂൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. പക്ഷേ 65ൻ്റെയും 5ൻ്റെയും യൂണിറ്റ് എന്താണ്, കിലോമീറ്റർ പെർ അവർ ആണ്. സോ വി ഹാവ് ടു കൺവേർട്ട് ദാറ്റ് കിലോമീറ്റർ പെർ അവർ ഇൻ ടു മീറ്റർ പെർ സെക്കൻഡ്. സോ ഹൗ ടു കൺവേർട്ട് ദാറ്റ് കിലോമീറ്റർ പെർ അവർ ഇൻ ടു മീറ്റർ പെർ സെക്കൻഡ്? ഇൻറ്റു 5/80. ഓക്കെ, സോ ദിസ് ഈസ് ഈക്വൽ ടു 450 by 60 into 5/18. Okay, these zeros will get cancelled and this 6 and 18 get cancelled and this will become 3, and this 5 and 45 will get cancelled and it will become 9. So finally we will get as 27 seconds. So how long means we got the time value as 27 seconds. Okay, all of you understood the second question? Now we can go to the question number 3.
So നമുക്ക് third question നോക്കാം. A 225 meter long train crosses a pole in 6 seconds. The same train crosses a man running in the same direction in 10 seconds. What will be the speed of the man? അപ്പോൾ എന്തൊക്കെയാണ് given terms ഉള്ളത്? A 225 meter long train എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So length of the train is given. That is L is equal to 225 meter. So write L is equal to 225 meter and T is equal to 6. So from this we can calculate the speed of the train. So S is equal to 225 divided by 6. 225 divided by 6, we will get the answer as 37.5 meter per second. Okay, ഇതാണ് ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് ലൈനിൽ നിന്ന് നമുക്ക് എന്താ വാല്യൂ കിട്ടിയിട്ടുള്ളത്? സ്പീഡ് ഓഫ് ദ ട്രെയിനിൻ്റെ വാല്യൂ കിട്ടിയിട്ടുണ്ട്. Now read the next line. The same train crosses a man running in the same direction in 10 seconds. So from this we can write the equation like this. T is equal to L by S1 minus S2. S1 minus S2. ഇതിൽ S1 എന്ന് പറയുന്നത് നമുക്ക് ട്രെയിനിൻ്റെ ലെങ്ത്തും ട്രെയിനിൻ്റെ സ്പീഡും S2 എന്ന് പറയുന്നത് മാനിൻ്റെ സ്പീഡുമായിട്ട് കൺസിഡർ ചെയ്യാം. Now ഇതിൽ നമുക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. ടിൻ്റെ വാല്യൂ എത്രയാണ്? 10. സോ ഗിവ് 10 is equal to L. Lൻ്റെ വാല്യൂ എന്താണ്? 225 by, instead of S1 we can give as 37.5 minus S2, that is X. Now solve it. We will get 10 into 37.5 minus X is equal to 225. Now 37.5 into 10 means 375 minus 10x is equal to 225. Okay, now 10x is equal to 375 minus 225 equal to 150. Okay, so x is equal to 15 എന്ന് കിട്ടും. What is the unit? Meter per second. So the answer is 15 meter per second. അതായിരിക്കും സ്പീഡ് ഓഫ് ദ മാൻ. ഓക്കെ, സോ നമുക്ക് മാനിൻ്റെ സ്പീഡായിരുന്നു കാൽക്കുലേറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട് 15 meter per second. ഓക്കെ, സോ വിൽ ഗോ ടു ദ ഫോർത്ത് ക്വസ്റ്റ്യൻ. സോ വി ക്യാൻ സീ ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. A 280 meter long train moving with an average speed of 108 kilometer per hour crosses a platform in 12 seconds. അതാണ് ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ലൈൻ, എ മാൻ ക്രോസസ് ദ സെയിം പ്ലാറ്റ്ഫോം ഇൻ 10 seconds. സോ വാട്ട് ഈസ് ദ സ്പീഡ് ഓഫ് ദ മാൻ ഇൻ മീറ്റർ പെർ സെക്കൻഡ്? മാനിൻ്റെ സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്, ട്രെയിനിൻ്റെ അല്ല. പിന്നെ യൂണിറ്റ് എന്താ വേണ്ടത്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇത്രയും ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഗിവൺ ടേംസ് എന്നുള്ള ബേസ് ചെയ്തിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ എന്താണ് സ്പീഡ് വാല്യൂ നമുക്ക് നോക്കാം. സ്പീഡ് ഈസ് ഈക്വൽ ടു എത്രയാണ് ഗിവൺ ടേം? സ്പീഡ് ഈസ് ഈക്വൽ ടു 108 കിലോമീറ്റർ പെർ അവർ. 108 കിലോമീറ്റർ പെർ അവർ. ഇവിടെ ബാക്കിയുള്ള എല്ലാ വാല്യൂസും മീറ്ററിലും സെക്കൻഡിലുമാണ് ഗിവൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. സോ ഹൗ ടു കൺവേർട്ട് ഇറ്റ്? 108 ഇൻറ്റു 5/18. 5/18. So we'll get the value as this 18 and 108 will get cancelled. It will be 6 times. So 6 into 5, that is 30 meter per second എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ സ്പീഡ് ഓഫ് ദ ട്രെയിനിൻ്റെ വാല്യൂ നമുക്ക് കിട്ടിയിട്ടുള്ള എത്രയാണ്? 30 meter per second. നെക്സ്റ്റ് പോയിന്റിൽ പറഞ്ഞിട്ടുള്ള എന്താ? എ മാൻ ക്രോസസ് ദ സെയിം പ്ലാറ്റ്ഫോം ഇൻ 10 seconds എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ ഗിവൺ ടേംസ് ആർ L1 is equal to 280 meter, L2 is equal to X. Speed value is 30 meter per second and T is equal to 12 seconds. So നമുക്ക് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. So T is equal to L1 plus L2 by S. T is equal to L1 plus L2 by S. So we'll get the value as 12 is equal to L1 plus L2, that is 280 plus X divided by S value is 30. So we can cross multiply these values. So 12 into 30 is 360. 360 is equal to 280 plus X.
So from this we will get the value as x is equal to 80, that is 80 meters. So we will get the value as 80 meter. Okay, so the question asked is what is the speed of the man? So how to calculate the speed value? S is equal to distance by time. So instead of distance we will get the value as 80 divided by what is the time value? Time value is 10 seconds. So we get as 80 by 10. So the answer is 8 meter per seconds. So we'll get the answer as 8 meter per second. This will be the speed of the man. Okay. So okay guys, thank you for watching. അപ്പോൾ നമ്മളുടെ ലേറ്റസ്റ്റ് വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് വീഡിയോസ് വരുമ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക്